നമസ്കാരം. ഇന്ന് ഞണ്ട് വറുത്തരച്ച് വെക്കാം. കഴുകി വൃത്തിയാക്കിയ കഷ്ണത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. 4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇവ ചേർത്ത് നന്നായി കഷ്ണത്തിൽ മിക്സ് ചെയ്യണം. തേങ്ങ വറുക്കുന്നതിന് വേണ്ടി ഒരു പകുതി തേങ്ങ ചെരുവിയെടുക്കട്ടെ. ഞാൻ ആദ്യമായിട്ട് ഒരു കാര്യം, ഞാൻ ഈ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും കാഴ്ചയുള്ളവർക്കുള്ള ഒരു മാതൃകയായിട്ടല്ല, പകരം കാഴ്ച ഇല്ലാത്തവർക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു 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 ധാരണ ഉണ്ടാക്കാൻ മാത്രമാണ് കേട്ടോ. ഇനി വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് സാധനങ്ങളിൽ ഒരു സവോള കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. രണ്ട് പച്ചമുളക്, അല്പം എരിവുണ്ട്, അത് കീറിയിടുന്നുണ്ട്. ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്തെടുക്കാം. ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള തക്കാളിയും കഷ്ണം കഴിച്ചെടുക്കാം. ഇത് മൊത്തം വഴറ്റിയെടുക്കുന്നത് കൊണ്ടാണ് ഞാനിത് വലിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഷ്ണം അതിലേക്ക് നമുക്ക് കറി ചാറ് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വഴറ്റിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ പാത്രം ചൂടാക്കി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കുന്നുണ്ട്. തക്കാളി ഒഴികെയുള്ള മറ്റെല്ലാ കഷ്ണങ്ങളും ഞാൻ അതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കുന്നു. ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി കഷ്ണവും ചേർത്ത് വഴറ്റിയെടുക്കാം. തക്കാളിയും പാകമായി വന്നിട്ടുണ്ട്, ഞാനിത് ഓഫ് ചെയ്യുന്നു. ഇനി തേങ്ങ വറുത്തെടുക്കുന്നതിന് വേണ്ടി ഒരു പാത്രം വെച്ച് അതിലേക്ക് അല്പം എണ്ണ ചേർക്കുന്നു. നന്നായി ചൂടായി വന്നിട്ടുണ്ട്, ഞാൻ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നു. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം ഈ പാത്രം പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന ടൈപ്പാണ് കേട്ടോ. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നു. പച്ചമണം മാറുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർത്തതിന് ശേഷം ഓഫ് ചെയ്യാം. ചൂടോടെ തന്നെ 1 സ്പൂൺ ചിക്കൻ മസാലയും കൂടി അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം.
നേരത്തെ മസാല ചേർത്ത് വെച്ച് ഞണ്ട് അല്പം പുളിവെള്ളം ചേർത്ത് വേവിച്ചെടുക്കുക. വേണമെങ്കിൽ പുളി ചേർത്താൽ മതി, താല്പര്യമുണ്ടെങ്കിൽ മാത്രം. ഇനി നേരത്തെ വഴറ്റി വെച്ച എല്ലാ സാധനവും അതുപോലെ വറുത്ത് വെച്ച തേങ്ങ എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ. രണ്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഞാൻ അധികം എരിവില്ലാത്ത മുളകാണ് ചേർത്തിട്ടുള്ളത്, മുളക് പൊടി. ഇനി വെന്ത കഷ്ണത്തിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അടച്ച് വന്ന കറിയിലേക്ക് ഞാൻ അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തിളച്ചു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വറ്റൽമുളക്, കടുക്, അതുപോലെ കറിവേപ്പിലയും കൂടിയിട്ട് എണ്ണയിൽ താളിച്ച് ഒഴിച്ചു. ഇതിലേക്ക് ഉള്ളി തക്കാളി എല്ലാം വേണമെങ്കിൽ കഷ്ണം മുറിച്ച് ചേർക്കാം കേട്ടോ. ഏതായാലും നമ്മളെ വറുത്തരച്ച ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്.